ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അടുത്ത് പലരും എൻ്റെ ഫ്രണ്ട്സ് പ്രത്യേകിച്ച് നാട്ടിലുള്ളവർ ചോദിച്ചിട്ടുണ്ട്, നെക്സ്റ്റ് ടൈം സ്നോഫോൾ വരുമ്പോൾ ഒന്ന് കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ പിക്ചേഴ്സ് എടുത്തിട്ട് അയച്ചു തരണമെന്നുള്ളത്. പലപ്പോഴും ഞാൻ പിക്ചേഴ്സ് അയച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും കംപ്ലീറ്റ് അല്ല. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു ഒരു സ്നോഫോൾ കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാർട്ട് മുതൽ ഫിനിഷ് വരെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് എടുത്തിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഒരു ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ ഡിസംബർ 16 വൈകിട്ട് 4 മണി മുതൽ ഡിസംബർ 17 വൈകിട്ട് 4 മണി വരെയുള്ള ഒരു ടൈം പീരീഡാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്. ഫ്രം ദ സ്റ്റാർട്ട് ഓഫ് ദ സ്നോഫോൾ ടു ദ ഫിനിഷ് ഓഫ് ദ സ്നോഫോൾ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സ്റ്റേജിലും നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരും എന്താണത്, എങ്ങനെയാണ് വീഴുന്നത്, അതിൻ്റെ ഓരോ ക്ലീനിങ്ങിൻ്റെ പ്രൊസീജിയർ എന്താണ്, ആ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ശ്രമിക്കാം. അപ്പോൾ സ്നോഫോൾ തുടങ്ങിയത് ഡിസംബർ 16 ഒരു 4 മണിയോടുകൂടിയാണ് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഏരിയയിലൊക്കെ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ പുറത്തൊക്കെ ജസ്റ്റ് ഇങ്ങനെ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ പുല്ലിൻ്റെ മുകളിലൊക്കെ ഒരു വൈറ്റ് ഒരു ചെറിയൊരു പുതച്ച പോലത്തെ ഒരു ഫീലിംഗ് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് 8 ഇഞ്ചസ് ടു 12 ഇഞ്ചസ് സ്നോ ആണ് ഞങ്ങളുടെ ഏരിയയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഓരോ ഏരിയയിലും വ്യത്യാസം ഉണ്ടാവും. ഇത് നോർത്ത് ഈസ്റ്റ് മുഴുവൻ ആഞ്ഞടിക്കുന്ന ഒരു സ്നോ സ്റ്റോമാണ്. അതായത് കൊടുങ്കാറ്റ്, നമ്മുടെ നാട്ടിലെ കൊടുങ്കാറ്റൊക്കെ പോലെ ഒരു സ്നോ സ്റ്റോമാണ് ഇത്. ഇപ്പോൾ വൈകിട്ട് 5 മണിയായി. 5 മണിക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്നോ വീണതായിട്ട് കാണാം. എങ്കിലും വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ വീഴുന്നത്. ഒരു 1/2 ഇഞ്ച്, ഒരു 1/4 ഇഞ്ച് പോലും ആയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് കാണാം 5 മണിയാകുമ്പോഴത്തേക്കും ഇരുട്ടായി. വീടുകളിലെ ലൈറ്റ്സൊക്കെ ഓണാണ്. ഒരുപാട് ക്രിസ്മസ് ലൈറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വീടുകൾ എല്ലാ ക്രിസ്മസിനും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യും. ആൻഡ് അവർക്ക് വൈറ്റ് ക്രിസ്മസ് ആണ് ഇഷ്ടം. വൈറ്റ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സ്നോ മൂടിക്കിടക്കുന്നതാണ് ഇഷ്ടം. കാരണം അവർക്ക് സ്നോമാൻ ഉണ്ടാക്കാനും കുട്ടികൾക്ക് മഞ്ഞിൽ ഓടിക്കളിക്കാനൊക്കെ ഈ ഒരു സ്നോ പീരിയഡാണ് അവർക്ക് ഇഷ്ടം, ക്രിസ്മസിൻ്റെ ടൈമിൽ. സോ ഇപ്പോൾ 6:30 ആയി. ഇപ്പോൾ സ്നോ വീണ് തുടങ്ങിയിട്ട് 2.5 മണിക്കൂറായി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഓൾമോസ്റ്റ് സ്നോ കൊണ്ട് കവറായിട്ടുണ്ട്. ഒരു വെള്ള പുതപ്പ് വിരിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1 ഇഞ്ചിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ കാറുകളൊക്കെ അതിൻ്റെ മേലെയൊക്കെ സ്നോ ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. വീട് കാണാൻ പറ്റും, വീടിൻ്റെ റൂഫിലൊക്കെ വീഴുന്നുണ്ട്. കുറച്ച് വീഡിയോ ഞാൻ കുറച്ച് ഫോർവേഡ് അടിച്ചിരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു ഈ ക്ലിപ്സ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മഞ്ഞ് കണ്ടില്ലേ, മഞ്ഞ് നമുക്കിപ്പോൾ കൈകൊണ്ട് വാരിയെടുത്ത് കഴിഞ്ഞാൽ അതൊരു പഞ്ഞി പോലെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇപ്പോൾ കട്ടിയാവില്ല. കാരണം 32 ഡിഗ്രി ഫാരൻഹീറ്റിലും താഴെ പോയി കഴിഞ്ഞാലേ ഐസാവുള്ളൂ. നമ്മുടെ നാട്ടിലെ 0 ഡിഗ്രി സെൽഷ്യസിലും താഴെ പോയി കഴിഞ്ഞാലേ ഇത് ഐസാവുള്ളൂ. അപ്പോൾ ആ ടെമ്പറേച്ചർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്തോളം സമയം അതിങ്ങനെ പഞ്ഞിയായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ടാണ് നമുക്കത് നമ്മൾ നടക്കുന്ന വഴിയിലും ആ കാറിൻ്റെ പുറകിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ രാത്രി 11 മണിയാണ് സമയം. ഈ മഞ്ഞുള്ള കാരണമാണ് നല്ല വൈറ്റ് കളറിൽ നല്ല പകൽ പോലെ തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ പാൽ കടൽ പോലെ. പക്ഷേ ഇപ്പോൾ വീഴുന്നത് മഞ്ഞല്ല, ഇപ്പം ഭയങ്കരമായിട്ട് ഐസ് പോലെ ഈ ഹാർഡായിട്ടുള്ള ഐസിൻ്റെ ചെറിയ ചെറിയ മണികളാണ് വീണുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള കാറ്റും ഉണ്ട്. അത് കാരണം ഇപ്പോൾ ഈ സ്നോ രൂപത്തിലല്ല വീഴുന്നത്. പക്ഷേ ഇത് വലിയൊരു 1.5 ഇഞ്ച് 2 ഇഞ്ചിലും ആയിട്ടൊന്നുമില്ല. ആ നേരത്തെ കണ്ട 6 മണിക്ക് കണ്ട അതേ പോലെ തന്നെയാണ് നിൽക്കുന്നത്. റോഡൊക്കെ കുറച്ച് അവർ ക്ലീൻ ചെയ്ത് പോയിട്ടുണ്ട്. ആ റോഡ് ക്ലീൻ ചെയ്യുമ്പം റോഡിൻ്റെ 2 സൈഡിൽ അവർ മഞ്ഞ് മാറ്റിയിടുക ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഏർലി മോർണിംഗ് അല്ല, ഞാനൊരു 11 മണിക്കാണ് എടുത്തിരിക്കുന്നത്. കാരണം സ്നോഫോൾ കുറച്ചൊന്ന് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ള് ഇപ്പം മഞ്ഞിൽ മൂടി പാൽക്കടൽ തന്നെ. ശരിക്കും അവർ പറഞ്ഞ പോലെ തന്നെ 8 ഇഞ്ചസ് സ്നോ ആണ് പറഞ്ഞിരിക്കുന്നത്. എക്സാക്ട്ലി 8 to 10 ഇഞ്ചസ് സ്നോ ഇവിടെ വീണിട്ടുണ്ട്. കുറച്ച് ആ റോഡിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ കോമ്പൗണ്ടിൽ കുറച്ച് കൂടുതൽ കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ റോഡ് ക്ലീൻ ചെയ്യുമ്പം 2 സൈഡിലേക്കും സ്നോ മാറ്റിയിട്ടിട്ടാണ് അവർ പോകുന്നത്. അപ്പം നമ്മുടെ കാറ് കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ, അതിൻ്റെ പുറകിൽ ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം ഒരുപാടുണ്ട്, അത്
അതും നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ സൈഡിലേക്ക് ആക്കിയിടണം, റോഡിലേക്ക് ഇടരുത്. റോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും. അതുപോലെ നമ്മുടെ റോഡിനോട് ചേർന്ന് നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെയുള്ള വാക്ക് വേ ഉണ്ടാവുമല്ലോ, ആൾക്കാർക്ക് നടന്നു പോകാനുള്ള വഴി, അതും നമ്മൾ ക്ലീൻ ചെയ്യണം, നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള. പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള സ്റ്റെപ്പിലേക്കുള്ള വഴി, ഈ 3 ഭാഗങ്ങളാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രൈവ് വേ, കാറ് കയറ്റിയിടുന്ന ഡ്രൈവ് വേയും നമ്മൾ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ 2 മണിയായി. അപ്പോൾ ഞാൻ 2 പേരെ ഹയർ ചെയ്തിരിക്കുകയാണ് ഇത് മഞ്ഞ് മാറ്റിയിടാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് മഞ്ഞുള്ളപ്പോൾ ചിലപ്പോൾ നമ്മൾ ആൾക്കാരെ ഹയർ ചെയ്യും. അവർ ഈ സ്നോ ഷവലും കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡോർ ബെല്ല് റിങ് ചെയ്യും, ക്ലീൻ ചെയ്യണമെന്നും ചോദിച്ചുകൊണ്ട്. അപ്പോൾ വി പേ ദം സം മണി ആൻഡ് ദേ ഡു ദ ക്ലീനിങ് ഫോർ അസ്. കണ്ടില്ലേ, നമ്മുടെ സ്റ്റെപ്പിൽ നിന്ന് റോഡിലേക്കുള്ള വഴിയും വാക്ക് വേയിലേക്കുള്ള വഴിയും, വാക്ക് വേൻ്റെ 2 സൈഡും ആൾക്കാർക്ക് നടന്നു പോകാനുള്ള വഴിയാണ് ഈ വാക്ക് വേ എന്ന് പറയുന്നത്. റോഡിനോട് ചേർന്നിട്ട് ആ വഴിയും കാറിൻ്റെ പുറകിലുള്ള വഴിയും, കാർ ഇറക്കണ്ടേ, റോഡിലേക്ക് ഇറക്കണ്ടേ, ആ ഭാഗവും ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ് അവർ. ഡ്രൈവേയുടെ അറ്റത്തേക്ക് കാറ് മാറ്റിയിട്ട കാരണം ആ ഡ്രൈവേയുടെ ഫ്രണ്ട് സൈഡൊന്നും എനിക്ക് ക്ലീൻ ചെയ്യേണ്ടി വന്നില്ല. അതങ്ങനെയാണ്, സ്നോ വരുന്ന സമയത്ത് നമ്മൾ കാറ് പുറകിലോട്ട് നീക്കിയിടും, കാരണം അത്രയും പോർഷൻ ക്ലീൻ ചെയ്താൽ മതിയല്ലോ. കൂട്ടിയിട്ട മഞ്ഞൊക്കെ ഇങ്ങനെ നല്ല കുന്നുപോലെ ഇവിടെ കിടക്കും. അതൊരു 1 വീക്ക് 2 വീക്ക് എടുക്കും ഇത് മെൽറ്റ് ചെയ്ത് പോകാൻ. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയും ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഹോപ്പ് യു എൻജോയ് ദിസ് വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു അഗൈൻ.